നമ്മളിന്ന് ജൈൻറ്റ് ഗൗരയുടെ ഒരു മെയിലാണ്, നല്ല ഹെവി സൈസുള്ള ഒരു മെയിലാണ്. അപ്പോൾ വേണ്ടവർ നമ്മളൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മാക്സിമം എല്ലാ ഫ്രണ്ട്സിനും ഒന്ന് ഷെയറും കൂടി ചെയ്തേക്കുക. അതിൻ്റെ സൈസും കാര്യങ്ങളും നമ്മൾ PM നമ്മൾ ലെങ്ത് എടുത്ത് നമ്മൾ അയച്ചു തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ വേണ്ടവർ നമ്മളൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലം വരുന്നത് ആലപ്പുഴ കലൂരാണ്. നമുക്കല്ലാണ്ട് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്, എക്സ്ട്രാ ചാർജ് വരും. നമുക്ക് കൊറിയർ കേരളത്തിൽ എവിടെ വേണം നമുക്ക് എത്തിച്ചേരാം കേട്ടോ. അപ്പോൾ വേണ്ടവർ നമ്മളൊന്ന് കോൺടാക്റ്റ് ചെയ്തോളാം.